മറ്റൊരു ചോദ്യം ഇതാണ്, ഇൻ ഫ്ലഷിംഗ് സിസ്റ്റംസ് അല്ലെ, ഇത്തരത്തിലുള്ള ഫ്ലഷിംഗ് സിസ്റ്റം ഉണ്ട്, നമുക്കറിയാം ഓൾവേസ് അഡ്ജസ്റ്റ് ദ ബോൾ വാൾ ലെവൽ ടു ഡാഷ് സെന്റിമീറ്റർ ബിലോ ദ ലെവൽ ഓഫ് ഓവർഫ്ലോ പൈപ്പ്. അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനൊരു ഇഷ്യൂസ് നമുക്ക് പൊതുവെ നമ്മുടെ ഫ്ലഷിംഗ് സിസ്റ്റം, നമ്മളെ ഫ്ലഷ് ടാങ്ക് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അപ്പോൾ ഫ്ലഷിംഗ് സിസ്റ്റത്തിനകത്ത് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമുക്കറിയാൻ അതൊരു ഓവർഫ്ലോ പൈപ്പ്, ഒരു ഓവർഫ്ലോ എന്താണ് ഔട്ട്ലെറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതുവഴി നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ വെള്ളം പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ രണ്ട് ഇഷ്യൂസ് ആണ് അവിടെ വരാൻ സാധ്യതയുള്ളത്. ഒന്നെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളവിടെ യൂസ് ചെയ്യുന്ന ബോൾ വാൽവ് അല്ലെങ്കിൽ ഫ്ലോട്ട് വാൽവ് എന്ന് പറയും, ആ വാൽവ് നാശമായി പോകുന്നുണ്ടാവും. ഓക്കെ, അതായത് എന്താണ്, അത് ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഓവർഫ്ലോ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വരാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാൽവ് എന്താണ് മിസ്പ്ലേസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ ആ സീറ്റിംഗ് പ്രോപ്പർ ആയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ പ്രഷർ കാരണമൊക്കെ ചിലപ്പോൾ അതിന്റെ സീറ്റിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. അപ്പൊ അങ്ങനെ സീറ്റിംഗ് മാറുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ഓവർഫ്ലോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ കേസാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ദ ഫ്ലഷിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ഓൾവേസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് ദ ബോൾ വാൽവ് ലെവൽ. ആ ഒരു ബോൾ വാൽവിന്റെ ലെവൽ എല്ലായ്പ്പോഴും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എത്രയോ സെന്റിമീറ്റർ ബിലോ ദ ലെവൽ ഓഫ് ഓവർഫ്ലോ പൈപ്പാണ്. ഈ ഓവർഫ്ലോ പൈപ്പിന് താഴെയായിട്ട് നമ്മൾ കറസ്പോണ്ടിങ് എത്ര സെന്റിമീറ്റർ മാറിയിട്ട് വേണം നമ്മൾ ആ ഒരു വാൽവ് എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. എത്രത്തോളം സെന്റിമീറ്റർ മാറിയിട്ടാണ് ആ ഒരു വാൽവ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ 5, 2, 2.5, 10, 15. റൈറ്റ് ആൻസർ ആണ്, സംശയം വേണ്ട. യെസ്. അപ്പൊ അത് 2.5 സെന്റിമീറ്റർ ബിലോ ദ ലെവൽ ഓഫ് ഓവർഫ്ലോ പൈപ്പ് ആണ്. അപ്പൊ ചോദിച്ചിട്ടൊന്നും കണ്ടിട്ടില്ല എങ്കിൽ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തില് ഫ്ലഷിംഗ് സിസ്റ്റമിൽ ഓവർഫ്ലോ ഉണ്ടാവാനുള്ള സാധ്യത എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് എത്രത്തോളം നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ 2.5 സെന്റിമീറ്റർ ബിലോ ദ ലെവൽ ഓഫ് ഓവർഫ്ലോ പൈപ്പ് ആയിരിക്കും നമ്മൾ ആ ഒരു വാൽവ് പൊസിഷൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, സോ അത് ക്ലിയർ ആയി വിചാരിക്കുന്നു. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ഡിസ്മാൻഡ്ലിംഗ് ഓഫ് വാൽവ് അല്ലെങ്കിൽ പൈപ്പ്. ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ഡിസ്മാൻഡ്ലിംഗ് ഓഫ് വാൽവ് ഓർ പൈപ്പ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് സെപ്പറേറ്റിംഗ് ദ പാർട്സ് വിത്തൗട്ട് ഡാമേജ് ആൻഡ് റിമൂവിംഗ് ദം. കറക്റ്റ് ആണോ? കറക്റ്റ് ആണ്. ഡാമേജും മറ്റ് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിനെ സെപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഫൈൻ, അത് കറക്റ്റ് ആണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് ഈസ് ജനറലി ഡൺ ഇൻ റാൻഡം ഓർഡർ. എന്നാണ് പറയുന്നത്. കറക്റ്റ് ആണോ? റിവേഴ്സ് ഓർഡർ അല്ലേ സർ? യെസ്, അതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ടത് എപ്പോഴും എങ്ങനെയാണ്, റിവേഴ്സ് ഓർഡർ ആണ്. അപ്പം റാൻഡം ഓർഡർ അല്ല, നമുക്ക് തോന്നിയ പോലെ റാൻഡം ആയിട്ട് നമ്മൾ എന്താണ് അത് ഡിസ്മാൻഡിൽ ചെയ്യല്ല ചെയ്യേണ്ടത്. എങ്ങനെയാണോ നമ്മൾ അത് ഫിറ്റ് ചെയ്തത്, എങ്ങനെയാണോ നമ്മൾ അസംബ്ലി ചെയ്തത്, അതിന് അതേ പ്രൊസീജിയർ തന്നെ തിരിച്ച് റിവേഴ്സ് ഓർഡർ ആയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അത് ഡിസ്മാൻഡിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, സോ ലാസ്റ്റ് വൺ, ഇറ്റ് ഷാൾ ബി ഡൺ ഇൻ എ സിസ്റ്റമാറ്റിക് മാനർ. അപ്പൊ അത് സംശയമൊന്നും വേണ്ട, നമ്മൾ സിസ്റ്റമാറ്റിക് മാനർ ആയിട്ട് തന്നെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട 1-2 പോയിന്റുകളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇവിടെ 2 കറക്റ്റ് ആണ്, എയും സിയും കറക്റ്റ് ആണ് അല്ലെ, എയും സിയും കറക്റ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ നമുക്ക് എന്താണ് ഉത്തരമായിട്ട് ഇവിടെ കൊടുക്കാം. ഓക്കെ, അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്ന ടേം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ടേം ഡിസ്മാൻഡ്ലിംഗ് ഇംപ്ലൈസ് കെയർഫുള്ളി നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ദ പാർട്സ് വിത്തൗട്ട് ഡാമേജ് അല്ലെ, ഡാമേജ് ഒന്നും കൂടാണ്ട് തന്നെ ആ പാർട്ടിനെ നമുക്ക് വളരെ കെയർഫുൾ ആയിട്ട് നമുക്ക് എന്താണ് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ടേമിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ഡിസ്മാൻഡ്ലിംഗ്. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സംശയമൊന്നും വേണ്ട. അപ്പൊ ജനറലി അത് ഡൺ ഇൻ ദ റിവേഴ്സ് ഓർഡർ ആണ് അല്ലെ, ജനറലി ഇറ്റ് ഡൺ ഇൻ ദ റിവേഴ്സ് ഓർഡർ ഓഫ് ദ വൺ വിച്ച് ഇറ്റ് വാസ് കൺസ്ട്രക്ട് ചെയ്യുന്നതിന്റെ അല്ലെങ്കിൽ നമ്മൾ അസംബ്ലി ചെയ്യുന്നതിന്റെ ജസ്റ്റ് റിവേഴ്സ് ആയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം, അത് ഡിസ്മാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതൊരു സിസ്റ്റമാറ്റിക് മാനറിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഫൈൻ. സോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ദ ഗേറ്റ് വാൽവ്. ഓക്കെ, അപ്പോൾ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുന്നേ ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു തോന്നുന്നു. ഓക്കെ, എന്തായാലും ഒന്ന് മനസ്സിലാക്കി വെക്കാം. ദ മോസ്റ്റ് കോമൺ വാൽവ് യൂസ്ഡ് ഇൻ മെയിൻ സപ്ലൈ ലൈൻസ് ഓഫ് എ വാട്ടർ സപ്ലൈ സിസ്റ്റം ആൻഡ് പമ്പ് ലൈൻസ്. കറക്റ്റ് ആണോ?
കറക്റ്റ് ആണ്. അപ്പം മോസ്റ്റ് കോമൺ വാൽവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഗേറ്റ് വാൽവ് തന്നെയാണ്. മോസ്റ്റ് കോമൺ വാൽവ് യൂസ്ഡ് ഇൻ ദ മെയിൻ സപ്ലൈ അല്ലെ, സാധാരണ മെയിൻ സപ്ലൈ ലൈൻസിലൊക്കെ സാധാരണ യൂസ് ചെയ്ത് കണ്ടുവരുന്ന ഒരു മോസ്റ്റ് കോമൺ വാൽവ് ആണ് ഗേറ്റ് വാൽവ് എന്ന് പറയുന്നത്. ഓക്കെ, സംശയമൊന്നുമില്ല. രണ്ടാമത്തത്, ഇറ്റ് ഷുഡ് നോട്ട് ബി യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ. അപ്പൊ ഇതിനകത്തൊരു കൺഫ്യൂഷൻ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ നമുക്ക് ക്ലാസ്സിൽ വന്നിരുന്നു തോന്നുന്നു അല്ലെ, ഫ്ലോ റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ എന്നുള്ള സംശയം വന്നിരുന്നു തോന്നുന്നു. അപ്പൊ സംശയമൊന്നും വേണ്ട, നമുക്ക് എന്താണ് ഗേറ്റ് വാൽവ് എടുത്തവർ പറയുന്നുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓപ്പൺ അല്ലെങ്കിൽ ക്ലോസ്ഡ് കണ്ടീഷനിലായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് റെഗുലേഷൻ പോസിബിൾ അല്ല, അതായത് ഡിസ്ചാർജിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ ഓൺ അല്ലെങ്കിൽ ഓഫ് എന്നുള്ള രണ്ട് എന്താണ് കണ്ടീഷൻ മാത്രമേ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ എന്താണ് റെഗുലേഷൻ പോസിബിൾ അല്ല എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അവർ എടുത്തത് പറയുന്നുണ്ട് ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട്. സോ അതൊന്ന് മനസ്സിലാക്കി വെക്കാം. മൂന്നാമത്തത് കൊടുത്തിരിക്കുന്നത് ഇറ്റ് ഷുഡ് എയ്തർ ബി ഫുള്ളി ഓപ്പൺഡ് ഓർ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ്. അപ്പൊ ഇവിടെ ഈ ഒരു ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ എന്താണ്, ഒന്നുകിൽ അത് ഫുള്ളി ഓപ്പൺഡ് കണ്ടീഷൻ ആയിരിക്കും അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് കണ്ടീഷൻ ആയിരിക്കും. ഈ രണ്ട് കണ്ടീഷനിലേ അത് വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇത് മൂന്നും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. സോ ഓപ്ഷൻ ബി അല്ലെ, എ ബിയും സിയും എന്താണ് കറക്റ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, ഫൈൻ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇപ്പോൾ ഓരോ വാൽവുകൾ നമ്മൾ പഠിക്കുമ്പോഴും വാൽവുകൾ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് അതിന്റെ കറസ്പോണ്ടിങ് അതിന്റെ സിംബൽസ് കൂടിയൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. കാര്യം നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിമിയുടെ രണ്ടാമത്തെ വോളിയം ടെക്സ്റ്റ് ബുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് കുറെ അധികം സിംബൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് എക്സാം ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നമ്മളത് വായിച്ച് അല്ലെങ്കിൽ വരച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. സോ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഗേറ്റ് വാൽവ്, ഗ്ലോബ് വാൽവ്, ബോൾ വാൽവ് ഒക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ കറസ്പോണ്ടിങ് സിംബൽസ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ പോയിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. മോസ്റ്റ് കോമൺ വാൽവ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗേറ്റ് വാൽവ്. ഓക്കെ, അതൊരു ഗേറ്റ് അല്ലെങ്കിൽ ഡിസ്ക് ഷേപ്പ് ആയിരിക്കും ഉണ്ടാവുക. അതിങ്ങനെ വന്നിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ടാവും അല്ലെ, അപ്പൊ അത് ക്ലോസ് ചെയ്യുന്നുണ്ടാവും. സോ അങ്ങനെയാണ് അത് ക്ലോസ് അല്ലെങ്കിൽ ഓപ്പൺ കണ്ടീഷനിലേക്ക് മാറുന്നുണ്ടാവുക. ഓക്കെ, ഇറ്റ് ഈസ് നോട്ട് യൂസ്ഡ് ഫോർ റെഗുലേറ്റിംഗ് ദ ഫ്ലോ ആണ്. ഒന്നെങ്കിൽ അത് ഏതർ ഫുള്ളി അല്ലെങ്കിൽ ക്ലോസ്ഡ് കണ്ടീഷൻ ആയിരിക്കും നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ അതിന്റെ സിംബൽ എങ്ങനെയാണെന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഫൈൻ. മറ്റൊരു ചോദ്യം ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. The gate valve should be placed in a pipeline with in interval of dash. Pipeline right ആണ് ഓപ്ഷൻ 150 മീറ്റർ ടു 300 മീറ്റർ ആണ് അല്ലെ. 150 മീറ്റർ മുതൽ 300 മീറ്റർ വരെയാണ്. ഫയർ ഹൈഡ്രന്റ് ആണെങ്കിലോ ഏകദേശം 130 മീറ്റർ അല്ലെ, 130 മീറ്റർ ആണെന്നുള്ളത് മനസ്സിലാക്കേണ്ട. 100 മുതൽ 90 അല്ലെങ്കിൽ 90 മുതൽ 130 മീറ്റർ വരെയൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഫൈൻ, അത് മനസ്സിലാക്കാം. മാൻഹോൾ ആണെന്നുണ്ടെങ്കിലോ, മാൻഹോൾ ശ്രദ്ധിക്കണം, 90 മീറ്റർ 30 രണ്ടും വന്നിട്ടുണ്ട്. എന്നാലും കൂടുതലും ഒന്ന് 90 മീറ്റർ ഒന്ന് ഓർത്തിരുന്നാൽ മതി. 30 മീറ്ററും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ 30 മീറ്ററും ഒരു തവണ ഒരു എക്സാമിന് ഉത്തരമായി വന്നിട്ടുണ്ട്. 90 മീറ്ററും കൂടുതലും ഭാഗങ്ങളിൽ കണ്ടുവന്നിട്ടുള്ളത് 90 മീറ്റർ ആണ്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതിയാവും. ഓക്കെ, ഫൈൻ. അപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഈ ഒരു രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഗേറ്റ് വാൽവ് നമ്മൾ ഒരു പൈപ്പ് ലൈനിൽ ഇന്റർവെൽ വെക്കേണ്ടത് ഇത്രയായിരിക്കും. 150 മീറ്റർ മുതൽ 300 മീറ്റർ വരെ, 150 മീറ്റർ ടു 300 മീറ്ററിന് ഇടയ്ക്ക് നമ്മൾ പ്ലേസ് ചെയ്ത് പോകേണ്ടതായിട്ടായിരിക്കും നമ്മൾ സാധാരണഗതിയിൽ പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയി വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് വൺ ഈസ് നോട്ട് എ പാർട്ട് ഓഫ് ഗേറ്റ് വാൽവ്? തന്നിരിക്കുന്നതിനകത്ത് ഗേറ്റ് വാൽവിന്റെ പാർട്ട് അല്ലാത്തത്, നോട്ട് എ പാർട്ട്. ബോക്സ് നെറ്റ്. അപ്പം നമുക്കറിയാം ഗ്ലാൻഡ് നെറ്റ്, ബോണറ്റ്, സ്റ്റഫിംഗ് ഗ്ലാൻഡ്, ഓക്കെ, അങ്ങനെ നിരവധി പാർട്ടുകൾ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. അപ്പൊ ബോക്സ് നെറ്റ് എന്ന് പറയുന്നൊരു ഓട് വണ്ണാണ് അല്ലെ. ബോക്സ് നെറ്റ് എവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ബെഞ്ച് വൈസിനകത്തൊക്കെ നമ്മൾ ബോക്സ് നെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പം ബോക്സ് നെറ്റ് ഫോസ്ഫറസ് ബ്രോൺസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്ന ചോദ്യം പലപ്പോഴും PC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബോക്സ് നെറ്റ് ഓഫ് എ ബെഞ്ച് വൈസ് ആർ മെയ്ഡ് അപ്പ് ഓഫ്
ഫോസ്ഫറസ് ബ്രോൺസ് എന്ന് പറയുമ്പോൾ ഒരു ബെയറിംഗ് ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ബെയറിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് ഫോസ്ഫറസ് ബ്രോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ബോക്സ് നട്ട്, ബെഞ്ച് വൈസിൽ യൂസ് ചെയ്തിട്ടുള്ള ബോക്സ് നട്ട് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഗേറ്റ് വാൽവിന്റെ ഒരു എന്താണ് എക്സ്പ്ലോർഡ് വ്യൂ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഓരോ പാർട്ടുകളും അതിന്റെ എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ട് പൊസിഷൻ മനസ്സിലാക്കാനുള്ള രീതിയിൽ ഒരു ചിത്രം നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്സുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഒന്ന് എന്ന് പറയുന്നത് അതിന്റെ ഹാൻഡ് വീൽ നട്ടാണ്. ഇതാണ് നമ്മുടെ വീല്, നമ്മൾ കൈകൊണ്ട് തിരിക്കുന്ന വീലാണിത്. അതിനെ വിളിക്കുന്ന പേര് ഹാൻഡ് വീൽ എന്നാണ്. അത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹാൻഡ് വീൽ നട്ട് കൊടുത്തിട്ടുണ്ട്. ദെൻ അതിനുശേഷം നമ്മൾ തൊട്ട് താഴെയായിട്ട് ഗ്ലാൻഡ് നട്ട് അല്ലെ, ഗ്ലാൻഡ് നട്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ സ്റ്റഫിംഗ് ഗ്ലാൻഡ്. ദെൻ അതിനുശേഷം പാക്കിംഗ് കൊടുത്തിട്ടുണ്ട്. സോ അതിനുശേഷം ആറാമതായിട്ട് കൊടുത്തിരിക്കുന്നതാണ് നമ്മളുടെ ഷാഫ്റ്റ് അല്ലെങ്കിൽ സ്പിൻഡിൽ. സോ ഇതാണ് നമ്മുടെ ഷാഫ്റ്റ് അല്ലെങ്കിൽ സ്പിൻഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിനുശേഷം താഴേക്ക് വരുമ്പോൾ സ്റ്റഫിംഗ് ബോക്സ് ഉണ്ടാവും. സ്റ്റഫിംഗ് ബോക്സ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ലീക്കേജ് ഒക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റഫിംഗ് ബോക്സ് ഉണ്ടാകും. സോ അതിനുശേഷം താഴെയായിട്ട് എന്തുണ്ടാവും, ബോണറ്റ് പോർഷൻ ഉണ്ടാവും. സോ ദെൻ അതിന്റെ നമുക്ക് കാസ്റ്റൈൻ്റെ ഒക്കെ ബോഡി, ബ്രാസ് ഒക്കെ ഉള്ള ബോഡിയാണ് മെയിനായിട്ട് ഗേറ്റ് വാൽവ് ബോഡി ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ള പാർട്ടുകൾ കൃത്യമായിട്ട് കഴിയാൻ നമുക്ക് ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. അപ്പൊ ഇവിടെ എന്താണ് ബോക്സ് നെട്ട് എന്ന് പറയുന്നത് ഒരു പാർട്ട് അല്ല എന്നുള്ളത് അറിയാം. അപ്പൊ ബാക്കിയുള്ള പാർട്ടുകൾ കൃത്യമായിട്ട് ഏതൊക്കെയാണെന്നുള്ള ഒരു ഐഡിയ നമുക്ക് വേണം. അപ്പൊ ഹാൻഡ് വീൽ നെട്ട്, ഹാൻഡ് വീല്, ഗ്ലാൻഡ് നെട്ട്, സ്റ്റഫിംഗ് ഗ്ലാൻഡ്, പാക്കിംഗ്, ഷാഫ്റ്റ് അല്ലെങ്കിൽ സ്പിൻഡില്, സ്റ്റഫിംഗ് ബോക്സ്, അതുപോലെ തന്നെ ബോണറ്റ്, ദെൻ ഗേറ്റ് വാൽവ് ബോഡി, മൊത്തത്തിലുള്ള ബോഡി. ഓക്കെ, ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള പാർട്ടുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കാം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇതാണ്, ഓൺ എ ഗേറ്റ് വാൽവ്. ഇപ്പൊ നമ്മളിപ്പം പഠിക്കുന്ന ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ടാണ് അല്ലെ. അപ്പൊ ഗേറ്റ് വാൽവ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. ഓൺ എ ഗേറ്റ് വാൽവ് വാട്ടർ ഫ്ലോ ഫ്രം അറൌണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ് ഡ്യൂ ടു. അപ്പൊ സ്റ്റഫിംഗ് ബോക്സിന്റെ ചുറ്റും അറൌണ്ട് അല്ലെ, ചുറ്റും നിന്നും പുറത്തേക്ക് വെള്ളം ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ ഇഷ്യൂ എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഓപ്ഷൻ എ പറയുന്നത് വാൽവ് സീറ്റ് വോൺ ഔട്ട്, ഡിഫക്റ്റീവ്. ഓപ്ഷൻ ബി പറയുന്നത് ഡിഫക്റ്റീവ് പാക്കിംഗ് ഇൻ ദ സ്റ്റഫിംഗ് ബോക്സ്. ഓപ്ഷൻ സി വാൽവ് ഈസ് ഓൾഡ് ആൻഡ് അൺസർവീസബിൾ. ഓപ്ഷൻ ഡി നൺ ഓഫ് ദി അബവ്. ഏതായിരിക്കും വരുന്നുണ്ടാവുക? ഈ പറഞ്ഞ സ്റ്റഫിംഗ് ബോക്സിന് ചുറ്റുമായിട്ട് വെള്ളം പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും, ആ സ്റ്റഫിംഗ് ബോക്സിനുള്ളിലുള്ള പാക്കിംഗ് അത് ഡിഫക്റ്റീവ് ആയതുകൊണ്ടാണ് അതിന് സ്റ്റഫിംഗ് ബോക്സിന്റെ പുറത്ത് സൈഡിൽ കൂടെ എന്താണ് പുറത്തേക്ക്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി, ഡിഫക്റ്റീവ് പാക്കിംഗ് ഇൻ സ്റ്റഫിംഗ് ബോക്സ്. മറ്റൊരു ചോദ്യം, ദ സ്പിൻഡിൽ ഓഫ് ഗേറ്റ് വാൽവ് റൊട്ടേറ്റ്. നമ്മുടെ ആ ഒരു സ്പിൻഡിൽ അല്ലെങ്കിൽ ഷാഫ്റ്റ് നമ്മൾ കണ്ടു, അത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ വിത്തൗട്ട് ക്ലോസിങ്, പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുന്നില്ല. അപ്പൊ എന്തായിരിക്കും? റൈറ്റ് ആൻസർ ആണ് അല്ലെ. അപ്പോ സ്പിൻഡിൽ ത്രെഡ് ഈസ് ബാഡ്ലി വോൺ ഔട്ട് അല്ലെ. ആ ഒരു സ്പിൻഡിലിനകത്ത് അല്ലെങ്കിൽ ഷാഫ്റ്റിനകത്ത് എന്തുണ്ടാവും, ത്രെഡ് ഉണ്ടാവും. അപ്പോൾ ആ ത്രെഡ് മോശമായിട്ട് പോയിട്ടുണ്ടാവും അല്ലെങ്കിൽ വെയർ ചെയ്ത് പോയിട്ടുണ്ടാവും. സോ അതുകൊണ്ടാണ് നമുക്ക് എന്താണ് പ്രോപ്പറായിട്ട് ക്ലോസ് ആവാത്തത്. ഓക്കെ, സോ അതുകൊണ്ട് നിമിഷമൊന്നും വേണ്ട, നമുക്ക് ഉത്തരം ഓപ്ഷൻ എ തന്നെ പറയാം. ഓക്കെ, ഫൈൻ. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ടേബിൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടേബിൾ തന്നെയാണിത്. സോറി. അപ്പൊ ഇവിടെ ഡിഫക്റ്റ്, കോസ്, റെമഡി, 3 കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ വാട്ടർ ഫ്ലോ അറൌണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ് സ്ക്രൂ അല്ലെ. സ്റ്റഫിംഗ് ബോക്സ് സ്ക്രൂവിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് വെള്ളം ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തില് അപ്പം കോസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് പറയാം എന്താണ്, ഒന്നെങ്കിൽ ഗ്ലാൻഡ് നെറ്റ് ലൂസ് ആവാം, അത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാക്കിംഗ് അല്ലെ, ഈ പറഞ്ഞ ഇതിൽ സ്റ്റഫിംഗ് ബോക്സ് ഡിഫക്റ്റീവ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, ഫൈൻ. അതിന്റെ റെമഡിയിലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഗ്ലാൻഡ് നെറ്റ് ഒന്നെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്ത് നോക്കാം. അപ്പോൾ അത് ടൈറ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതല്ല വീണ്ടും വെള്ളം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ട് ആ ഒരു മൊത്തത്തിൽ എന്താണ് ഒന്നെങ്കിൽ ആ ഒരു ഡിഫക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു പാക്കിംഗ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ എന്തെങ്കിലും ഓയിലോ ഗ്രീസോ ആയിട്ട് നമുക്ക് ഒന്ന് റീകണ്ടീഷൻ ചെയ്ത് നോക്കാം. അങ്ങനെയും നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ആ ഒരു പാക്കിംഗ് റിന്യൂ ചെയ്യുക വിത്ത് ആസ്ബെറ്റോസ് ഹെംബ് ആൻഡ് വാട്ടർ. അപ്പം ഗ്രീസ്, ഇത്തരത്തിൽ ആ ഒരു ഗ്രീസ് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആസ്ബെറ്റോസ് ഹെംബ് വെച്ചുകൊണ്ടോ നമ്മൾ എന്ത് ചെയ്യാം, പാക്കിംഗ് നമുക്കൊന്നുകൂടെ ഒന്ന് റീകണ്ടീഷൻ ചെയ്ത് നോക്കാം. സോ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡി, അല്ലെങ്കിൽ അത് മാറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽവ് വളരെ ഹാർഡാണ്. നമുക്ക് അത് ഓൺ ആക്കാനോ ഓഫ് ആക്കാനോ നമുക്ക് തിരിക്കാനൊന്നും പറ്റുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണെന്ന് ഇരിക്കട്ടെ. മറ്റൊരു
ഇഷ്യൂ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ഒന്നെങ്കിൽ സ്പിൻഡിൽ ബെൻഡ് ആയിട്ടുണ്ടാവും. നമ്മുടെ സ്പിൻഡിൽ ബെൻഡ് ആയി കഴിഞ്ഞാലും നമുക്ക് എന്താണ് പ്രോപ്പറായിട്ട് തിരിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ടാവും. ഒന്നെങ്കിൽ അത് ബെൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ബെൻഡ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, സ്പിൻഡിൽ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് ഒറ്റ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റഫിംഗ് ബോക്സ് പാക്കിംഗ് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഡ്രൈ ആവുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇത്തരത്തില് ഒന്നെങ്കിൽ നമുക്ക് അതിനെ റിന്യൂ ചെയ്യാം, അല്ലെ, ആസ്പെറ്റോസ് ഹെമ്പോ അല്ലെങ്കിൽ എന്താണ് ഗ്രീസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് റീകണ്ടീഷൻ ചെയ്യാനേ നമുക്കത് പറ്റുള്ളൂ. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കിയിരിക്കാം. മറ്റൊരു ബുദ്ധിമുട്ട് ഈ ഡിഫക്റ്റ് വരുന്നതെന്ന് വെച്ചാൽ സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും, എന്താണ് കണ്ടിന്യൂസ്ലി ആൻഡ് ഗേറ്റ് വാൽവ് ഡസ് നോട്ട് ക്ലോസ്, അല്ലെ, നമ്മളിപ്പോ നേരത്തെ കണ്ട കാര്യം തന്നെയാണ്. അപ്പം എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത് ക്ലോസ് ആവുന്നുണ്ടാവില്ല. സോ അത് നമ്മളുടെ ത്രെഡ് പോയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. സോ സ്പിൻഡിൽ ത്രെഡ് പൂർണ്ണമായിട്ടും വോൺ ഔട്ട് ആയിട്ടുണ്ടാവും. ഒന്നും ചെയ്യാനില്ല, റീപ്ലേസ് ദ വോൺ ഔട്ട് പാർട്ട്. ആ ഒരു വോൺ ഔട്ട് പാർട്ട് റീപ്ലേസ് ചെയ്യാന്നുള്ള ഒറ്റ നമുക്ക് ഒരു കാര്യം ചെയ്യാനേ പറ്റുള്ളൂ, റീകണ്ടീഷൻ ഒന്നും ഇല്ല. സോ അതൊന്ന് മനസ്സിലാക്കിയിരിക്കാം ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് ഇത്ര ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രമാണ് കൂടുതലും, ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. അടുത്ത ചോദ്യം, മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് വാട്ടർ സപ്ലൈ ഫിറ്റിംഗ്സ് ഏതാണ്? ബിബ് കോക്ക്. യെസ്, അത് നമ്മളുടെ ബിബ് കോക്ക് തന്നെയാണ്, അല്ലെ. മോസ്റ്റ് കോമൺലി അല്ലെ മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് വാട്ടർ സപ്ലൈ ഫിറ്റിംഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ബിഗ് കോക്ക് തന്നെയാണ്. ബിഗ് കോക്ക് എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ടാപ്പ്, അല്ലെ, നോർമൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ള ടാപ്പിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ബിഗ് കോക്ക് എന്ന് പറയുന്നത്, ബിഗ് കോക്ക്. ഓക്കെ, ഫൈൻ. സോ അത് മനസ്സിലാക്കിയിരിക്കാം. അപ്പൊ ബിഗ് കോക്കുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു ചോദ്യം വരാറുള്ളത് അതിന്റെ എന്താണ് അതിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ അതിനെ സ്പെസിഫൈ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള ചോദ്യം വരാറുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. മറ്റൊരു ചോദ്യം, ദ വെയിറ്റ് ഓഫ് സി പി ബ്രാസ് പില്ലർ ടാപ്പ്. ഓക്കെ, അപ്പൊ പില്ലർ ടാപ്പ് നമ്മൾ പൊതുവെ എവിടെ യൂസ് ചെയ്യാറ്? പില്ലർ ടാപ്പ് നമ്മൾ വാഷ് ബേസിൻ തന്നെയാണ് പില്ലർ ടാപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇപ്പൊ ബിഗ് കോക്ക് നമ്മൾ സാധാരണ ഇവിടെ സിംഗിൾ യൂസ് ചെയ്യുന്നത് ഏതാണെന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ബിഗ് കോക്ക് നമുക്ക് കൊടുക്കാം. എന്നാൽ പില്ലർ ടാപ്പ് പൊതുവെ വരാറുള്ളത് എന്താണ്, വാഷ് ബേസിനിൽ പില്ലർ ടാപ്പ് യൂസ് ചെയ്യുന്നതായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. ഇവിടെ ചോദ്യം അതല്ല, വെയിറ്റ് ഓഫ് സി പി ബ്രാസ്, സി പി എന്ന് പറഞ്ഞാൽ ക്രോം പ്ലേറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്, സി പി ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്രാസ് പില്ലർ ടാപ്പ് ഉണ്ടാവും. അതിന്റെ പറഞ്ഞ 15 mm and 20 mm. The weight of CP brass pillar tap of 15 mm and 20 mm are. അപ്പം 15 mm അല്ലെങ്കിൽ 20 mm CP ബ്രാസ് പില്ലർ ടാപ്പുകളുടെ വെയിറ്റ് എത്രയാണെന്നുള്ളതാണ് സ്റ്റാൻഡേർഡ് ഉണ്ട്. ഏതായിരിക്കും? ഇത് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് കൂടുതലും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. വെയിറ്റ് ഓഫ് CP ബ്രാസ് പില്ലർ ടാപ്പ് ഓഫ് 15 mm and 20 mm. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 650 gram ആണ് 15 mm ൻ്റെത്. 20 mm ആകുമ്പോൾ 1175 gram ആയിരിക്കും അതിന്റെ കറസ്പോണ്ടിങ് വെയിറ്റ്. നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ കാണാറുള്ള ബ്രാസിന്റെ ഒക്കെ ബിഗ് കോക്ക് നമ്മൾ പില്ലർ ടാപ്പ് കാണാറുണ്ടല്ലേ. അപ്പൊ അത് ഓർത്തിട്ടാൽ മതി, 650 gram 1175 gram. ഓക്കെ, സോ അത് രണ്ടും ഓർത്തിരിക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റൊരു ചോദ്യം അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ദ പില്ലർ ടാപ്പ് ഷുഡ് വിസ്റ്റാൻഡ് ആൻ ഇന്റർണലി അപ്ലൈഡ് ഹൈഡ്രോളിക് പ്രഷർ ഓഫ് ഡാഷ്. ഓപ്ഷൻ സി. റൈറ്റ് ആൻസർ ആണ്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 20 kg/cm² ആണ്, അല്ലെ. ഇത്തരത്തിൽ ഓർത്തിരിക്കാം. പില്ലർ ടാപ്പിന്റെ സൈസ് 15 mm ആകുമ്പോൾ 650 gram, അല്ലെ. 20 mm ആകുമ്പോൾ നമ്മൾ കണ്ടു എത്രയാണ്, 1175. ദെൻ അതുപോലെ കറസ്പോണ്ടിങ് എന്താണ്, ഹൈഡ്രോളിക് പ്രഷർ എത്രത്തോളം വിസ്റ്റാൻഡ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20 kg/cm² ആണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പില്ലർ ടാപ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് പോയിന്റുകളാണ്. അപ്പൊ 3 നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ കണ്ടു. അത് കണ്ടത് ഇതൊക്കെയാണ്. വെയിറ്റ് ഓഫ് CP ബ്രാസ് പില്ലർ ടാപ്പ് ഓഫ് 15 mm and 20 mm are 650 gram 1175 gram കണ്ടു. പില്ലർ ടാപ്പ് നമുക്ക് ഇന്റേണലി വിസ്റ്റാൻഡ് ചെയ്യേണ്ട ഹൈഡ്രോളിക് പ്രഷർ എത്രയാണ്, 20 kg/cm² ആണ്. മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് വാട്ടർ സപ്ലൈ ഫിറ്റിംഗ് ഇത്തരത്തിലുള്ള ബിഗ് കോക്ക് ആണെന്നുള്ളത് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്, സൈസ് ഈസ് ഡെസിഗ്നേറ്റഡ് ബൈ. അതിന്റെ സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത് നോമിനൽ ബോർ ഓഫ് പൈപ്പ് ഔട്ട്ലെറ്റ് ടു വിച്ച് ദ ടാപ്പ് ഈസ് ടു ബി ഫിറ്റഡ്. നോമിനൽ ബോർ ഓഫ് ദ പൈപ്പ് ഔട്ട്ലെറ്റ് ടു വിച്ച് ടാപ്പ് ഈസ് ടു ബി. ഏത് പൈപ്പ് ഔട്ട്ലെറ്റിലേക്കാണോ ടാപ്പ് ഫിറ്റ് ചെയ്യേണ്ടത് അതിന്റെ നോമിനൽ ബോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ എന്ത് സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നുണ്ടാവുക. സൈസ് ഈസ് ഡെസിഗ്നേറ്റഡ് ബൈ ദ നോമിനൽ ബോർ ഓഫ് ദ പൈപ്പ് ഔട്ട്ലെറ്റ് ടു വിച്ച് ടാപ്പ് ഈസ് ടു ബി ഫിറ്റഡ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഈ 4 പോയിന്റുകളും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്, when the പറഞ്ഞോളൂ, സംശയമാണോ? ഓക്കെ ഓക്കെ ഓക്കെ. സോ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്, when the spindle thread is worn out in the tap, what will be the remedial action? സ്പിൻഡിൽ ത്രെഡ് എന്താണ്, വൺ ഔട്ട് പോയി അല്ലെ, വൺ ഔട്ട് ആയി, വേറെ ഇത് പോയി, നാശമായി പോയി ടാപ്പിൻ്റെത്. എന്താണ് റെമഡിയൽ ആക്ഷൻ എന്നുള്ളതാണ്. ഒന്ന് റീപ്ലേസ് ദ ടാപ്പ്, റീപ്ലേസ് ദ സംശയമൊന്നും വേണ്ട. ഇപ്പൊ സ്പിൻഡിൽ ത്രെഡ് പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനില്ല നമുക്ക്. ഓക്കെ, അത് ഓർത്തിരിക്കാം. സ്പിൻഡിലിന്റെ ത്രെഡോ ഈ ത്രെഡ് ഐറ്റംസ് ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ എന്താണ്, സ്പിൻഡിലിന്റെ ത്രെഡ് ഒക്കെ പോയി കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം റീപ്ലേസ് ദ ടാപ്പ് ആണ് കേട്ടോ. ഓക്കെ, സംശയമൊന്നും വേണ്ട, റീപ്ലേസ് ദ ടാപ്പ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മുടെ ടാപ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ ബിക്കോക്ക് അല്ലെങ്കിൽ ടാപ്പ് അവിടെ ഉണ്ടാവുന്ന ഡിഫക്റ്റ്, കോസ്, റെമഡി. ഓക്കെ ഫൈൻ. അപ്പൊ ഇവിടെ എന്താണ്, ആ ഒരു സ്പിൻഡിൽ ത്രെഡ് വോൺ ഔട്ട് ചെയ്ത് അല്ലെ, സ്പിൻഡിൽ ത്രെഡ് വോൺ ഔട്ട് ആയി. അപ്പോൾ വോൺ ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, റീപ്ലേസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതുപോലെ നമ്മൾ പൊതുവെ നമ്മൾ കാണാറുള്ളതാണ്, ദർ ഇസ് എ ലോട്ട് ഓഫ് നോയ്സ് ഇൻ ദ ടാപ്പ് വെൻ ടാപ്പ് ഇസ് ടേൺഡ് ഓൺ അല്ലെങ്കിൽ ഓഫ് അല്ലെ. നമ്മൾ സാധാരണ പഴയ കാലത്തെ ആ ഒരു ബ്രാസിന്റെ പൈപ്പൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ നമ്മൾ പൊതുവെ ഒരു ചെറിയൊരു നോയ്സ് കേൾക്കാറുണ്ട് അല്ലെ. അത് എന്താണ്, ഇത്തരത്തിലുള്ള വാൽവ് ലൂസായി പോകുന്നുണ്ട്. സ്പിൻഡിലേക്ക് ആ ഒരു ത്രെഡ് പോകുന്നതും ആ ഒരു വാൽവ് ലൂസ് ആവുന്നതാണ് മെയിനായിട്ട് ആ ഒരു സൗണ്ട് ഉണ്ടാവാനുള്ള കാരണം. അല്ലെന്നുണ്ടെങ്കിൽ വാഷർ ലൂസ് ആവുന്നുണ്ടാവും, അല്ലെങ്കിൽ വാൽവ് ലൂസ് ആവുന്നുണ്ടാവും. അപ്പോഴാണ് ഈ തരത്തിലുള്ള സൗണ്ട് നമുക്ക് വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. ടാപ്പ് റീപ്ലേസ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് വാഷർ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പതിയെ അതിനകത്ത് നിന്ന് പുറത്തേക്ക് വെള്ളവും ഇത്തരത്തിൽ എന്താണ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ദെൻ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സ്പ്രിന്റിൽ ത്രെഡ് പ്രോപ്പറായിട്ട് ഓൺ ആവും, അല്ലെങ്കിൽ എന്താണ് ഷട്ട് ഡൗൺ ചെയ്തു, പക്ഷെ അത് എന്താണ് വീണ്ടും അവിടെ ലീക്കേജ് ഉണ്ടാവും. ഓക്കെ, അതിന്റെ ഫലമായിട്ട് എന്താണ് സ്പിൻഡിൽ ത്രെഡ് വോൺ ഔട്ട് ആണെന്നുള്ളത് നമ്മൾ കണ്ടു. ഒന്നും ചെയ്യാനില്ല, റീപ്ലേസ് ചെയ്യാം. ഓക്കെ, ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ദെൻ നേരത്തെ കണ്ടതുപോലെ തന്നെ നമുക്ക് എന്താണ് ടേൺ ഓൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ടേൺ ഓഫ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് ബോക്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റഫിംഗ് ബോക്സിന് അത് എന്താണ് വളരെ ഡ്രൈ ആയിട്ടുണ്ടാവാം. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഗ്രീസ് ചെയ്യുക, അല്ലെങ്കിൽ ഓയിൽ വെച്ചിട്ട് നമ്മൾ അത് റീകണ്ടീഷൻ ചെയ്യാന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. അതെല്ലാം സ്പിൻഡിൽ ബെൻഡായിട്ടാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനേ നമുക്കുള്ളൂ. ഓക്കെ ഫൈൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ടാപ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ കാണാറുള്ളത്, വാട്ടർ ഫ്ലോസ് അല്ലെങ്കിൽ ഡ്രിപ്സ് തുള്ളിയായിട്ട് ടാപ്പിലൂടെ ഇങ്ങനെ പൊക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നുണ്ടാവും, വാഷർ ഒന്ന് മാറ്റി നോക്കാം, വോൺ ഔട്ട്. അപ്പൊ ആ വാഷർ ഒന്ന് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആ ഒരു വാട്ടർ ലീക്കേജ് നമുക്ക് തടയാൻ പറ്റും. റീപ്ലേസ് ദ വാഷർ അല്ലെ. കോസസ് ആണ്, അപ്പൊ ഡിഫറെന്റ് കാര്യങ്ങൾ ഉണ്ടാവാം. ഒന്നെങ്കിൽ വാഷർ ഡിഫക്റ്റീവ് ആവാം, അപ്പൊ വാഷർ റീപ്ലേസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത്തരത്തില് നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു വാൽവ്, അല്ലെങ്കിൽ ആ ഒരു വാൽവിലേക്ക് നമ്മൾ ആ ഒരു വാൽവ് സീറ്റിലേക്ക് വാൽവ് വന്ന് ക്ലോസ് ചെയ്യുന്ന ഒരു പോർഷൻ ഉണ്ടാവും. അവിടെ വല്ല ഡസ്റ്റ് പാർട്ടിക്കിളോ ഗ്രിറ്റോ അല്ലെങ്കിൽ ഫോറിൻ മാറ്റേഴ്സോ ഒക്കെ വന്നിരുന്നിട്ട് പ്രോപ്പറായിട്ട് അതിനെ അടയാത്ത രീതിയിൽ അല്ലെ ആ ഒരു ടൈറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്താണ് പ്രോപ്പറായിട്ട് വാൽവ് ക്ലോസ് ആവുന്നുണ്ടാവില്ല, ചെറിയ മണ്ണും പൊടിയൊക്കെ വന്നിരുന്നിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഫോറിൻ മാറ്റേഴ്സിനെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ ഫൈൻ. അതുപോലെ തന്നെ ഡിഫക്റ്റീവ് സീറ്റിംഗ്, അതായത് ആ ഒരു വാൽവ് സീറ്റ് ഉണ്ടാവും, വാൽവ് സീറ്റ് ഡിഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ റീസീറ്റ് ടൂൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലീൻ ചെയ്യാൻ പറ്റും. സോ റീസീറ്റ് ടാപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. A float valve is a dash. Float valve is a dash. ഓട്ടോമാറ്റിക്. സംശയമൊന്നും വേണ്ട, പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് വാൽവ് ആണ് അല്ലെ. അപ്പം നമുക്കറിയാം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഓവർഹെഡ് ടാങ്കിലൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ടാങ്കിലൊക്കെ നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ള വാൽവ് കാണാറുണ്ട് അല്ലെ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫ്ലോട്ട് പൊങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ് വെള്ളം ക്ലോസ്, മീൻസ് ആ ഒരു ടാപ്പ് അല്ലെങ്കിൽ ആ ഒരു വാൽവ് ക്ലോസ് ആവും. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത്. സോ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് വാൽവ് ആണെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ ഫൈൻ. മറ്റൊരു ചോദ്യം, എ സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് ഈസ് നോൺ as ഡാഷ്. എ സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് ഈസ് നോൺ as ഏതായിരിക്കും?
സംശയമൊന്നും വേണ്ട. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്റ്റോപ്പ് കോക്കിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എ സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് എന്ന് പറയുന്നത്. ഓക്കെ, സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് എന്ന് പറയുന്നത് സ്റ്റോപ്പ് കോക്ക് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. സോ ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് കോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്തരത്തില് വാൽവ് നമുക്കറിയാലോ ക്ലോസ് ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പൊ അത്തരത്തില് സ്റ്റോപ്പ് കോക്ക് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സ്ക്രൂ ഡൗൺ ടൈപ്പിന് നമ്മൾ എന്താ പറയാ, സ്ലൂയിസ് വാൽവിനെ നമ്മൾ എന്താ പറയാ, സ്റ്റോപ്പ് കോക്ക് എന്ന് പറയുന്നത്. സാധാരണ എന്താണ്, അപ് ടു 50 mm സൈസിലുള്ള പൈപ്പുകളിലാണ് സാധാരണ എക്സ്റ്റെൻസീവ്ലി നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് അല്ലെ. ഇത്തരത്തിലുള്ള എന്താണ് 50 mm സൈസിലുള്ള പൈപ്പ്, അപ് ടു മാക്സിമം 50 mm സൈസിലുള്ള പൈപ്പുകളിലൊക്കെയാണ് സാധാരണ ഇത്തരത്തിലുള്ള സ്റ്റോപ്പ് കോക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ നമ്മൾ സാധാരണ വാട്ടർ മീറ്ററിന്റെ ഒക്കെ മുന്നിലും പിന്നിലുമായിട്ടൊക്കെ ഇത്തരത്തിൽ സ്റ്റോപ്പ് കോക്കുകളൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. അപ്പം വാട്ടർ മീറ്ററിന്റെ കേസിലേക്ക് വരുമ്പോഴും ഇത് അതിന് യൂസ് ചെയ്യുന്ന പൈപ്പിന്റെ മാക്സിമം സൈസ് 50 mm ആണ്. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് ഇത്തരത്തിൽ മാക്സിമം ഒരു 50 mm വരെയൊക്കെ ഉള്ള പൈപ്പ് സൈസുകളിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റെൻസീവ്ലി നമ്മൾ സ്റ്റോപ്പ് കോക്ക് യൂസ് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, ക്ലിയർ എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം, സ്റ്റോപ്പ് കോക്ക് ഈസ് ഡിഫിക്കൽട്ട് ടു turn on or turn off the cock. What will be the remedial action for the situation? അപ്പോൾ ഇത് പൊതുവെയൊക്കെ നമ്മൾ സാധാരണ പഠിച്ചതുപോലെ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരിക. അപ്പം ടേൺ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ട് വന്നാൽ എന്തായിരിക്കും അതിന്റെ ഒരു എന്തായിരിക്കും അതിന്റെ റീസൺ എന്തായിരിക്കും? റെമഡിയൽ ആക്ഷൻ എന്തായിരിക്കും? ഓപ്ഷൻ ബി, റീപ്ലേസ് ദ കോക്ക്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ഒന്നെങ്കിൽ ആ ഒരു ടേൺ ഓഫ് ടേൺ ഓൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് സ്പിൻഡിൽ എന്തായിരുന്നുണ്ടാവും, നമുക്ക് ബെൻഡ് ആവാനുള്ള സാധ്യത ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ കണ്ടതുപോലെ എന്താണ്, പാക്കിങ് ഡ്രൈ ആവാനുള്ള, അപ്പം പാക്കിങ് ഡ്രൈ ആവാനുള്ള ഒരു കണ്ടീഷൻ അവിടെ വരുന്നുണ്ട് അല്ലെ. അപ്പോഴും ഈ ടേൺ ഓൺ ചെയ്യും ടേൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒന്ന് റിന്യൂ ചെയ്ത് കൊടുക്കാം അല്ലെ. അപ്പൊ ഇത്തരത്തിൽ ഓയിലൊക്കെ ഇട്ടൊന്ന് റീകണ്ടീഷൻ ചെയ്യാം, അല്ലെങ്കിൽ റിന്യൂ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എന്താണ്, മറ്റൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു കോക്ക് റീപ്ലേസ് ചെയ്യാനുള്ള രണ്ട് രീതിയിലും നമുക്ക് അതിനെ റെമഡിയൽ ആക്ഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ബോത്ത് എ ആൻഡ് ബി ആയിട്ട് നമുക്ക് ഉത്തരം കൊടുക്കാം. ഓക്കെ, അപ്പൊ ടേൺ ഓൺ ടേൺ ഓഫ് കണ്ടീഷൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് തന്നെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കാം. ഒന്നെങ്കിൽ ആ ഒരു പാക്കിംഗ് ഒക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് നമുക്ക് തന്നെ ശരിയാവും നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അത് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഫൈൻ. സോ ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റോപ്പ് കോക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കണ്ടീഷൻ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ടേൺ ഓൺ ടേൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് സ്റ്റഫിംഗ് ബോക്സ് ഒന്നെങ്കിൽ വളരെ ഡ്രൈ ആയിട്ടുണ്ടാവും പാക്കിങ്, ഒന്നെങ്കിൽ അതിന്റെ ഒരു ബെൻഡ് ചെയ്തിട്ടുണ്ടാവും സ്പിൻഡിൽ. ഈ രണ്ട് കണ്ടീഷനാണ് അവിടെ ഉണ്ടാവാനുള്ള കോസസ്. അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ പാക്കിംഗ് റിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സ്പിൻഡിൽ മാറ്റുക, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക. കോക്ക് മൊത്തത്തിൽ കോക്ക് റീപ്ലേസ് ചെയ്യാനേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ആസ് പെർ UIPC 1 stipulate minimum pressure in distribution system is minimum pressure 0.5 bar. Yes, right answer ആണ്. 0.5 bar ആണ് നമ്മളുടെ മിനിമം പ്രഷർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനകത്ത് മിനിമം പ്രഷർ എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മളുടെ വാട്ടർ സപ്ലൈ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനകത്ത് എത്ര ശതമാനം ലോസസ് ഉണ്ടാകും? ലോസസ് ഇൻ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എത്ര പെർസെന്റേജ് ഉണ്ടാവും? എത്രയുണ്ടാവും? വി ആർ അസ്യൂമിങ് ലൈക്ക് നമുക്ക് എത്ര ശതമാനം, നമ്മളിപ്പോ ഒരു വാട്ടർ സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ റൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അസ്യൂം ചെയ്താണ്, അല്ലെങ്കിൽ എത്ര ശതമാനമാണ് നമ്മളുടെ ഒരു വരുന്ന ലോസസ് എന്നുള്ളത്, എത്ര ശതമാനമായിരിക്കും എന്നുള്ള ചോദ്യം പ്രീവിയസ് ഇയർ കണ്ടതാണ് ഞാൻ. എത്രയായിരിക്കും നമ്മൾ വരുന്നുണ്ടാവുക? ഓപ്ഷൻ വേണ്ടി തരാം. 50%, 25%, 15%, 10%. ഏതാണ്? ഇവിടെ സംശയം ഉണ്ടല്ലേ? ശ്രുതിക്ക് ഉത്തരം വരിക 15% കേട്ടോ. 15% ഒക്കെ നോർത്തിരുന്നാൽ മതി. അപ്പം ലോസസ് അതുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയർ ഒരു നമ്മളുടെ കേരള PSC അല്ല ചോദിച്ചിട്ടുള്ളൂ, മറ്റൊരു പ്ലംബർ എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 15% അവിടെ ലോസസ് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. അപ്പൊ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ മിനിമം പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് 0.5 bar തന്നെയാണ്, സംശയമൊന്നും വേണ്ട. മിനിമം പ്രഷർ 0.5 മീറ്റർ വാട്ടർ ഹെഡ്. ഇനി മാക്സിമം പ്രഷർ ചോദിക്കുക നിങ്ങളോട്. മാക്സിമം പ്രഷർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 5.5 bar ആണ്, അല്ലെങ്കിൽ 55 മീറ്റർ വാട്ടർ ഹെഡിലേക്കായിരിക്കും മാറ്റുണ്ടാവുക. ഓക്കെ, അപ്പോൾ
പ്രഷർ 5.5 ബാർ അല്ലെങ്കിൽ 55 മീറ്റർ, മറ്റേത് 5 മീറ്റർ ഹെഡ് വാട്ടറിലെ ഉള്ള ഹെഡിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിനകത്തുള്ള പ്രഷർ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ആസ് പെർ IS 779/1994, the nominal size of domestic water meters are varying from as per dash. അപ്പൊ ശ്രദ്ധിക്കുക, ഇത്തരം ഓപ്ഷൻ സി അല്ലെ, 15 mm മുതൽ 50 mm വരെ ആയിരിക്കും നമുക്ക് ആ ഒരു വാട്ടർ മീറ്ററിന്റെ സൈസ് വരുന്നുണ്ടാവും. നമ്മൾ നേരത്തെ കണ്ടു സ്റ്റോപ്പ് കോക്ക് അപ് ടു 50 mm സൈസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ഈ പറയുന്ന വാട്ടർ മീറ്ററിന് മുന്നേ നമുക്ക് എന്താണ് ഇത്തരത്തിലുള്ള സ്റ്റോപ്പ് കോക്കുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കണക്ട് ചെയ്തിരുന്നാൽ മതി. അപ്പൊ ഒരു 50 mm വരെ വരുന്നുണ്ടാവും. അപ്പൊ 15 മുതൽ 50 mm വരെ ആയിരിക്കും നമ്മൾ സാധാരണ ഡൊമസ്റ്റിക് വാട്ടർ മീറ്റേഴ്സിൽ ആ ഒരു സൈസ്, നോമിനൽ സൈസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഡൊമസ്റ്റിക് സൈസ് വരുന്നത് 15 മുതൽ മാക്സിമം 50 വരെയുള്ള ഒരു സൈസ് ആയിരിക്കും നമുക്ക് വരുന്നത് എന്നുള്ളതൊന്ന് ഓർത്തിരിക്കാം. നോമിനൽ സൈസ് 15 mm മുതൽ 50 mm വരെയാണ്. ഓക്കെ, എന്നാൽ ബൾക്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ബൾക്ക് വാട്ടർ മീറ്ററിലേക്കൊക്കെ പോകുമ്പോൾ അതിന്റെ സൈസ് വേരി ചെയ്യുന്നുണ്ടാവും. 50 mm അതിന്റെ അബോവ് നമുക്ക് പോകുന്നുണ്ടാവും. പക്ഷെ ഡൊമസ്റ്റിക് പർപ്പസിലേക്ക് വരുമ്പോൾ മാക്സിമം ഒരു 50 mm വരെയാണ്. ഓക്കെ, എന്നാൽ ബൾക്ക് വാട്ടർ മീറ്റർ, കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ബൾക്ക് വാട്ടർ മീറ്ററിലേക്കൊക്കെ വരുമ്പോൾ എന്താണ് 50 mm മുകളിലേക്ക് പോകാറുണ്ട്. ഓക്കെ, ക്ലിയർ ആയി വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം, ദ ടൈപ്പ് ഓഫ് വാട്ടർ മീറ്റർ യൂസ്ഡ് ഇൻ ഡൊമസ്റ്റിക് പർപ്പസ്. പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ്. സംശയമൊന്നും വേണ്ട. ഓപ്ഷൻ എ, ദാറ്റ് ഈസ് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് ടൈപ്പ് ആണ് കേട്ടോ. പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് ടൈപ്പ് ആണ് പൊതുവെ നമ്മൾ ഡൊമസ്റ്റിക് പർപ്പസുകൾക്ക് വാട്ടർ മീറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ മെയിനായിട്ട് പോസിറ്റീവ് ടൈപ്പും ഉണ്ട്, പിന്നെ വെഞ്ചുറി ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ ആ ഒരു ലോ വാട്ടർ ലെവൽ ലോ, അതായത് എന്താണ് വളരെ ചെറിയ ക്വാണ്ടിറ്റി വാട്ടറിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളതാണ് ഈ പറയുന്ന പോസിറ്റീവ് അല്ലെങ്കിൽ റോട്ടറി ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് ടൈപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഫൈൻ. അപ്പൊ ഈ ഡൊമസ്റ്റിക് ടൈപ്പ് ടെസ്റ്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ പറയുന്ന IS കോഡ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. വാട്ടർ മീറ്റർ ടെസ്റ്റിംഗ്. ഓപ്ഷൻ ഡി ആണോ? സി അല്ലേ? 6748 അല്ലേ? 6748. അതെ, മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ്. അല്ല, ഇത് രണ്ട് രീതിയിൽ ഞാൻ എങ്ങനെയാണ്? ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയൂ. ഈ മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗിൽ ചോദിച്ചപ്പോ 67-84, ടെസ്റ്റിംഗ് മാത്രം ചോദിച്ചപ്പോ 67-48 ആണോ? അപ്പൊ അത് കൺഫ്യൂഷൻ ഉണ്ടല്ലേ? നമുക്കത് അപ്പം നമ്മൾ കണ്ടത് ഇങ്ങനെയാണ്, ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ മീറ്റർ. മെത്തേഡ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഓക്കെ, ഫൈൻ. മെത്തേഡ് വന്നിട്ട് 67-84 തന്നെയാണ്. ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു വന്നത്? മെത്തേഡ് ആണ് അല്ലേ? ഓക്കെ, ഫൈൻ. അപ്പൊ മെത്തേഡ് ശ്രദ്ധിക്കുക, മെത്തേഡ് വരുമ്പോൾ 67-84 നമുക്ക് കൊടുക്കും കേട്ടോ. അപ്പൊ മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ 67-84 ആണ്. സംശയം വേണ്ട കേട്ടോ, എനിക്കത് ക്ലിയർ ആയില്ല, അപ്പൊ അതുകൊണ്ടാണ് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. അപ്പൊ 67-84 വന്നിട്ട് മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ് ആണ്. എന്നാൽ ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് 67-48 കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആളൊന്ന് ഓർത്തിരിക്കണേ. അപ്പൊ 67-48 പറഞ്ഞ ആള് ഒന്ന് ഓർത്തിരിക്കാം. ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ മീറ്റർ ആണ് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 67-48 കൊടുക്കാം. മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ് ആണ് എന്നുണ്ടെങ്കിൽ 67-84 നമുക്ക് ഉത്തരമായിട്ട് കൊടുക്കാം. സോ ഇവിടെ ഉത്തരം അപ്പൊ എന്താ വരിക? 67-84 ആണ് കേട്ടോ. മെത്തേഡ് ഓഫ് ടെസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ 67-84. എന്നാൽ വെറും ടെസ്റ്റിംഗ് ഓഫ് വാട്ടർ മീറ്റർ ആണെന്നുണ്ടെങ്കിൽ 67-48. അതൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. 84-48 അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പൊ അത് കുറച്ച് കൺഫ്യൂസിംഗ് ആണ്, ഒന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. 67-48 67-84. ഓക്കെ, 84 മെത്തേഡ്, 48 ടെസ്റ്റിംഗ്. ഓക്കെ, ഫൈൻ. വാട്ടർ മീറ്റർ ഇല്ലേ, അതില് ഇപ്പൊ റെസിപ്രോക്കേറ്റിങ്ങും റോട്ടറിയും അല്ലേ? അപ്പൊ നമുക്ക് ഒരു ഓപ്ഷനിൽ ഇപ്പൊ രണ്ടും വരാൻ നേരത്തെ ഡൊമസ്റ്റിക് ഏതാന്ന് വെച്ചോ റോട്ടറി കൊടുത്തിട്ടുണ്ട്, റെസിപ്രോക്കേറ്റിംഗ് കൊടുക്കണം. അപ്പൊ നമ്മളത് എങ്ങനെ സെലക്ട് ചെയ്യാൻ? സോ അങ്ങനെ ക്വസ്റ്റ്യൻ കണ്ടിരുന്നോ? അങ്ങനെ അത് ഗ്രൂപ്പിലൊന്ന് ക്വസ്റ്റ്യൻ ആയിരുന്നു. അങ്ങനൊരു ക്വസ്റ്റ്യൻ പറഞ്ഞു. അപ്പൊ അതില് ഓരോ റോട്ടറി ഞാൻ കൊടുത്തത്.
റോട്ടറി ആണ് കൊടുത്തേ. അതെ അതെ. നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതും റോട്ടറി തന്നെയാണ്. ഫിസിക്കലി റോട്ടറി ടൈപ്പാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറ്. പക്ഷേ ഈ പറഞ്ഞ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റിനകത്ത് തന്നെ പലതരത്തിലും അതാ ടൈപ്സ് അവർ പറയുന്നത് എങ്ങനെയാണ്, റോട്ടറി, റെസിപ്രോക്കേറ്റിംഗ്, ഓസിലേറ്റിംഗ്, ന്യൂട്ടേറ്റിംഗ് ഡിസ്ക് ടൈപ്പ് ഒക്കെ സാധാരണ ഈ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ടൈപ്പാണ്. എനിക്കൊന്ന് ചിലപ്പോൾ അതുകൊണ്ട് അതിലും ചിലപ്പോൾ കുറച്ചുകൂടി യൂസ് ചെയ്യുന്നത് കൂടുതൽ എനിക്കൊന്ന് റോട്ടറി ടൈപ്പ് ആവാം. അത് എനിക്ക് കൃത്യമായിട്ട് അത് അങ്ങനെ ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിരുന്നില്ല, ഇതെല്ലാം കൂടെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിരുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഉത്തരം വന്ന റോട്ടറി ആണല്ലേ അവർ പറഞ്ഞിരുന്നത്? റോട്ടറി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ വേറെ ക്വസ്റ്റ്യനിൽ ഇതുപോലെ റെസിപ്രോക്കേറ്റിംഗ് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ എടുത്തൊന്നും അവരങ്ങനെ പറയുന്നില്ല, നമ്മൾ ചെറിയൊരു പോർഷൻ മാത്രമേ അങ്ങനെ പറയുന്നുള്ളൂ. അപ്പൊ അതിനകത്ത് അങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ എടുത്തൊന്നും അവർ പറയുന്നില്ല. ബേസിക്കലി നമ്മൾ സാധാരണ ഡൊമസ്റ്റിക് പർപ്പസുകൾക്ക് ഇതാണ് ഫോളോ ചെയ്യുന്നതെന്നുള്ളവർ പറയുന്നുള്ളൂ അവർ. അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ എഴുതണം എന്നുള്ളത് ഒരു ഡൗട്ടാണല്ലോ. അപ്പൊ എന്തായാലും ഞാനൊന്ന് നോക്കാം ഇത്തരത്തിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ എന്നുള്ളതേ. ഈ പറയുന്ന രീതിയിൽ റോട്ടറി ടൈപ്പുമായി ബന്ധപ്പെട്ട് വാട്ടർ മീറ്ററിന്റെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നോക്കാം എന്തായാലും. ഫൈൻ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂസ്ഡ് ഫോർ മെഷറിംഗ് സ്മോൾ ഫ്ലോ ഓഫ് വാട്ടർ, വളരെ ചെറിയ ഡൊമസ്റ്റിക് പർപ്പസുകൾക്കുള്ള സ്മോൾ ഫ്ലോ ഓഫ് വാട്ടറിനാണ് പൊതുവെ നമ്മൾ PD ടൈപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. സ്ട്രെയിറ്റ് പൈപ്സ് ആർ യൂസ്ഡ് upstream and downstream of water meter for an equivalent length of dash. Straight pipes are used 10 times. Yes, right answer 10 times the nominal diameter of the pipe തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ വാട്ടർ സപ്ലൈ അല്ലെങ്കിൽ നമ്മുടെ മീറ്റർ തരികയാണെന്നുണ്ടെങ്കിൽ, വാട്ടർ മീറ്റർ തരികയാണെന്നുണ്ടെങ്കിൽ 10 ടൈംസ് അപ്പുറവും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡൗൺ സ്ട്രീമും അപ് സ്ട്രീം എന്താണ് ഇത്തരത്തിൽ നമ്മൾ ആ ഒരു ഡിസ്റ്റൻസ് നോമിനൽ ഡയമീറ്ററിന് അനുസരിച്ച് ഇക്വലന്റ് ലെങ്ത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ 10 ടൈംസ് ദ നോമിനൽ ഡയമീറ്റർ ഓഫ് ദ പൈപ്പ് ആണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, ക്ലിയർ ആയിരിക്കുന്നു. മറ്റൊരു ചോദ്യം, റീസീറ്റിംഗ് ടൂൾ ആർ യൂസ്ഡ് ഫോർ. റീസീറ്റിംഗ് ടൂൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. റീസീറ്റിംഗ് ടൂൾസ് സംശയമൊന്നും വേണ്ട, ഓപ്ഷൻ എ ലെവലിംഗ് ആൻഡ് ക്ലീനിങ് ആണ് റീസീറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത്. സോ റീസീറ്റിംഗ് ടൂൾസ് ആർ യൂസ്ഡ് ഫോർ ലെവലിംഗ് ആൻഡ് ക്ലീനിങ് ഓഫ് വാൽവ് സീറ്റ്. അപ്പൊ വാൽവിന്റെ ഒക്കെ ആ ഒരു സീറ്റ് ഉണ്ടാവുമല്ലോ, വാൽവ് സീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ എന്താണ് ഇത്തരത്തിലുള്ള ഗ്രിറ്റ് വന്ന് അടിയുന്നുണ്ടാവും. ചിലപ്പോൾ പ്രോപ്പറായിട്ട് എന്തെങ്കിലും എന്താണ് ഫോറിൻ പാർട്ടിക്കിൾസ് ഒക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ടാവും. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്യാനോ ഒന്ന് ലെവൽ ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ റീസീറ്റിംഗ് ടൂൾ ഉണ്ടാവുക. സോ ഇതാണ് നമ്മുടെ ഒരു കട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ 5 എന്ന് പറയുന്നതാണ്, ഇതാണ് നമ്മുടെ റീസീറ്റിംഗ് ടൂള്. ഈ റീസീറ്റിംഗ് ടൂളിന്റെ കട്ടറാണ് ഈ പോർഷൻ. നമുക്ക് ഈ കട്ടർ മാറ്റി മാറ്റി കൊടുക്കാം. അപ്പോൾ ഓരോ സൈസിനനുസരിച്ചുള്ള കട്ടർ നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം. അപ്പൊ ഇത്തരത്തിൽ ടേപ്പേർഡ് ആയിട്ടുള്ള ഒരു അഡാപ്റ്റർ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പം നമുക്ക് ഡിഫറെന്റ് ഡയമീറ്റർ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ടേപ്പേർഡ് ആയിട്ടുള്ള ഒരു അഡാപ്റ്റർ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ബാക്കി നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ഫീഡ് സ്ക്രൂ ഉണ്ടാവും, അതുപോലെ തന്നെ ഷാഫ്റ്റ് അല്ലെങ്കിൽ സ്റ്റെം ഉണ്ടാവും, ദെൻ ഹാൻഡ് വീൽ ഉണ്ടാവും. അപ്പൊ ഇതാണ് ബേസിക്കലി നമ്മുടെ റീസീറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ലെവലിംഗ്, അതാണ് ചോദിച്ചിട്ടുള്ള ഇത്രയേ ഉള്ളൂ. ലെവലിംഗ് ആൻഡ് ക്ലീനിങ് പർപ്പസ് ആണ് റീസീറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം, ഇഫ് ഗ്ലോബ് വാൽവ് begins to leak between the packing nut and valve stem. The globe valve begins to leak between packing nut and valve stem. One, gland nut to be replaced, bonnet to be replaced, valve stem to be replaced, packing to be replaced. ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ്. സാധ്യത ഉള്ളത് തന്നെയാണ്, ഓപ്ഷൻ ഡി ആണ്. പാക്കിംഗ് നമുക്ക് റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ്. ഈ പാക്കിംഗ് നട്ട് വാൽവ് സ്റ്റെമിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്താണ് ലീക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പാക്കിംഗ് നമ്മൾ എന്ത് ചെയ്യുക, റീപ്ലേസ് ചെയ്ത് മാറ്റുക, കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ക്ലിയർ ആയിരിക്കുന്നു. മറ്റൊരു ചോദ്യം, ദ മാക്സിമം റീഡിംഗ് ഷുഡ് ബി റീഡ് ഫ്രം എ ഡൊമസ്റ്റിക് വാട്ടർ മീറ്റർ. ഓപ്ഷൻ സി. സംശയം ഓപ്ഷൻ സി ആണ് അല്ലെ, 4,9 ആണ് അല്ലെ. അപ്പോൾ 9,999 നമുക്ക് മാക്സിമം റീഡിംഗ് നമുക്ക് ഡൊമസ്റ്റിക് വാട്ടർ മീറ്ററിൽ കിട്ടുന്നത് എന്നുള്ളതൊന്നും ചോദിച്ചിട്ടുള്ളതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്തിരിക്കാം. മറ്റൊരു ചോദ്യം, റിഗാർഡിംഗ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ഹൈഡ്രോളിക് ഹാമർ ഇഫക്റ്റ് ഇൻ എ പൈപ്പ് ഡിപ്പെൻഡ്സ് ഓൺ. നമുക്കറിയാം ഹൈഡ്രോളിക് ഹാമർ ഇഫക്റ്റ് നമുക്കറിയാം, അതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ
അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് പറയുന്നത് എ പറയുന്നത് എന്താണ്? സ്പീഡ് അറ്റ് വിച്ച് ദ വാൽവ് ഈസ് ക്ലോസ്ഡ്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുമോ? ശരിയാണ്. ശരിയാണ്, സംശയമൊന്നും വേണ്ട. നമുക്ക് എന്താണ് അത് ഹൈഡ്രോളിക് ഹാമർ ഇഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. സ്പീഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും എന്നുള്ളത് നമുക്കറിയാം. 2, വെലോസിറ്റി ഓഫ് ഫ്ലോ. വെലോസിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കുമോ? ചെയ്യും അല്ലെ. ഫ്ലോ വെലോസിറ്റിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ ഫ്ലോ വെലോസിറ്റി കുറഞ്ഞിരുന്നാൽ ഹൈഡ്രോളിക് ഹാമർ ഇഫക്റ്റ് കുറയും, വെലോസിറ്റി കൂടുതലാണെങ്കിൽ ഇഫക്റ്റ് കൂടും. ഓക്കെ. മൂന്നാമത് പറയുന്നത് ലെങ്ത് ഓഫ് പൈപ്പ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുമോ? ഇല്ല. ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെയ്യും. കാര്യം പൈപ്പിന്റെ ലെങ്ത് നമുക്ക് മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? ബെൻഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കേണ്ടത്. ഓക്കെ. അപ്പം പലപ്പോഴും ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലെങ്തുകൾ, പൈപ്പിന്റെ ലെങ്തുകൾ എന്താണ് ബെൻഡ് ചെയ്ത് നമ്മൾ എന്താണ് ഇത്തരത്തില് ലെങ്ത് ഓഫ് പൈപ്പും അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഫാക്ടർ ആണെന്നുള്ളത് ഓർത്തിരിക്കാം. ലെങ്ത് കൂടുന്നതനുസരിച്ച് കറസ്പോണ്ടിങ് ഇഫക്റ്റ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ പലപ്പോഴും ഈ ലെങ്ത് നമ്മൾ പലപ്പോഴും എന്താണ് ബെൻഡ് ഒക്കെ കൊടുത്തുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പാത്ത് പലപ്പോഴും കുറച്ച് കൊണ്ടുപോകാറാണ് പതിവ്. ഓക്കെ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇത്തരത്തിലുള്ള രീതിയിലായിരിക്കും ആ ഒരു പൈപ്പ് പോകുന്നുണ്ടാവും. പൊതുവേ നമ്മൾ കൂടുതൽ ഇത് കാണുന്നത് പെൻ സ്റ്റോക്കുകളിലൊക്കെ ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത്തരത്തില് ബെൻഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക? ഇഫക്റ്റ് നമ്മൾ പരമാവധി കുറയ്ക്കുന്നുണ്ടാവുക. ഓക്കെ. മറ്റൊരു സ്റ്റേറ്റ്മെന്റ് അവർ പറയുന്നത് ഇലാസ്റ്റിക് പ്രോപ്പർട്ടി ഓഫ് പൈപ്പ് മെറ്റീരിയൽ ആസ് വെൽ ആസ് ദാറ്റ് ഓഫ് ഫ്ലോയിങ് ഫ്ലൂയിഡ്. അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എങ്ങനെയാണ്? പറഞ്ഞോളൂ. AC പൈപ്പ് ആണെങ്കിൽ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. AC പൈപ്പിലൊക്കെ കൂടുതലാണ് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. AC പൈപ്പൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് റിപ്പയർ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അത് മാറ്റാനേ പറ്റുള്ളൂ. റിപ്പയറബിൾ അല്ല AC പൈപ്പും കോൺക്രീറ്റ് പൈപ്പും ഒക്കെ അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? റിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പൈപ്പുകളാണ് ഈ കോൺക്രീറ്റ് പൈപ്പ്, അല്ലെങ്കിൽ RCC പൈപ്പ്, അല്ലെങ്കിൽ PCC പൈപ്പുകൾ. AC പൈപ്പുകളൊക്കെ ബുദ്ധിമുട്ടുള്ള പൈപ്പുകളാണ്. അതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ. അപ്പൊ ഇവിടെ എല്ലാം നമുക്ക് എന്താണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഫാക്ടറാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത് ഹൈഡ്രോളിക് ഹാമർ എന്നുള്ള ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ എല്ലാം നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഓപ്ഷൻ ഡി വിൽ ബി ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്. ഓക്കെ. A, B, C, Dയും കറക്റ്റ് ആണ്. എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കി. മറ്റൊരു ചോദ്യം, ഇൻ ഓർഡർ ടു പ്രൊവൈഡ് ആൻ എക്സിറ്റ് ഫോർ അക്യുമുലേറ്റഡ് എയർ, the air valves are provided at dash. സംശയമൊന്നും വേണ്ട, ഓപ്ഷൻ സി തന്നെയാണ്. അപ്പൊ ഇത്തരത്തില് വാൽവുകൾ നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് ആ ഒരു ഉയർന്ന ഏരിയയിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. സോ അവിടെ ആയിരിക്കും നമ്മുടെ എയർ ഒന്ന് അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ടാവുക, ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ടാവും. എയർ വാൽവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇത്രയാണ് മെയിനായിട്ട് ആ ഒരു ടോപ്പിക്കിൽ നിന്നും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. ഓക്കെ ആയിരുന്നല്ലോ അല്ലെ? അപ്പൊ വളരെ ചെറിയൊരു മൊഡ്യൂളാണ്. അതിനകത്ത് മെയിനായിട്ട് ആ ഒരു റിപ്പയറും വാൽവുകളും അല്ലെങ്കിൽ